ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ശ്രീമൻ മഹാഭാഗവതം ഏകാദശ സ്കന്ധ അഥ ഷഷ്ടോധ്യായ ശ്ലോകം 15. അസ്യാസി ഹേതുരുദയസ്ഥിതി സംയമാനാം അവ്യക്തജീവമഹദാമവികാലമാഹുഃ സോയം തൃണാഭിരഖിലാപജയേ പ്രവൃത്തഃ കാലോ ഗഭീരസ്യ ഉത്തമ പുരുഷസ്ത്വം. അസ്യാസി ഹേതുരുദയസ്ഥിതി സംയമാനാം അവ്യക്തജീവമഹദാമവികാലമാഹുഃ സോയം തൃണാഭിരഖിലാപജയേ പ്രവൃത്തഃ കാലോ ഗഭീരസ്യ ഉത്തമ പുരുഷസ്ത്വം. അസ്യ ഉദയസ്ഥിതി സംയമാനാം ഹേതുഃ അസി അവ്യക്തജീവമഹദാമവി കാലമാഹുഃ സ അയം ഗഭീരസ്യ അഖിലാപജയേ പ്രവൃത്തഃ തൃണാഭിഃ കാലഃ ത്വം ഉത്തമ പുരുഷ. ദേവന്മാർ വീണ്ടും ഭഗവാനെ സ്തുതിക്കുന്നു. അസ്യ ഈ കാണപ്പെടുന്ന പ്രപഞ്ചത്തിൻ്റെ ഈ സർവചരാചരങ്ങളുടെ ഉദയസ്ഥിതി സംയമാനാം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് ഹേതുഃ അസി കാരണമായി ഇരിക്കുന്നു. ആര്? പരബ്രഹ്മസ്വരൂപിയായ പരമാത്മസ്വരൂപയായ ആ ശ്രീകൃഷ്ണ പരമാത്മാവ് ആണ് ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളുടെയും സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നു, അഹമാത്മാകുടാകേശ സർവഭൂതാശയസ്ഥിത അഹമാദ്യം ച മധ്യം ച ഭൂതാനാം അന്ത ഏവ ച. പരമാത്മസ്വരൂപനായിട്ട് സർവപ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളിലെയും അന്തര്യാമിയായി ഇരുന്നു കൊണ്ട് സൃഷ്ടി സ്ഥിതി സംഹാരം ഇതെല്ലാം ചെയ്യുന്നത് ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഇപ്പൊ ദേവന്മാർ പറയുന്നു, അങ്ങ് തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഇനിയോ അവ്യക്ത ജീവമഹദാമഭി കാലമാഹുഹു. അവ്യക്തം ജീവം മഹത്ത്, അതായത് പ്രകൃതി, പ്രകൃതി ജീവൻ മഹത്വത്വം, ഇതിനെല്ലാം കാലമാഹുഹു നിയാമകൻ അങ്ങ് തന്നെയാണെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. പരബ്രഹ്മതത്വത്തിൽ നിന്നാണ് സത്വരജ തമോ ഗുണങ്ങളാകുന്ന പ്രകൃതി ഉണ്ടായത്. അതേപോലെ തന്നെ ജീവാത്മാവും ഭഗവാന്റെ ഭാഗം തന്നെയാണ്. കാണപ്പെടുന്ന പ്രപഞ്ചം മഹത്വത്വം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ പ്രകൃതിക്കും ജീവനും മഹത്വത്തിനും നിയാമകനായിട്ടുള്ളത് ഏകനും അദ്വിതീയനുമായിട്ടുള്ള അങ്ങ് മാത്രമാണ്. സ അയം, അപ്രകാരമുള്ള അങ്ങ് ഗഭീരസ്യ അഖിലാപജയെ, വളരെ വേഗമുള്ളതും എല്ലാറ്റിനെയും നശിപ്പിക്കുവാനായി പ്രവൃത്തഃ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതുമായ തൃണാഭി കാലഹ, ആ മൂന്ന് കാലങ്ങൾക്കും കാലമായിട്ട് സംവത്സര രൂപിയായി കാലരൂപിയായി ഭവിച്ചിരിക്കുന്നതും അങ്ങ് തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോ ഗഭീരസ്യ അഖിലാപജയെ, അധർമ്മങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും ഏതു നിമിഷവും ഇല്ലാതാക്കാൻ സാധിക്കുന്നത് അങ്ങയുടെ മഹിമ കൊണ്ടാണ്. ഭഗവത്ഗീതയിലെ ഭഗവാൻ പറയുന്നു, കാലോസ്മി ലോകക്ഷയകൃപ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത. ഭഗവത്ഗീതയില് അർജുനന് ആ വിശ്വരൂപ ദർശനത്തെ ഭഗവാൻ കാട്ടിക്കൊടുക്കുന്ന സമയത്ത് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും മാത്രമല്ല എല്ലാ ദേവന്മാരെയും, ബ്രഹ്മവിഷ്ണു മഹേശ്വരൻ രുദ്രൻ എല്ലാവരെയും ആ അർജുനൻ ആ ഭഗവാന്റെ രൂപത്തിൽ കാണുന്നു. അപ്പോൾ എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള പരബ്രഹ്മതത്വമാണ് ശ്രീകൃഷ്ണ പരമാത്മാവ്. അപ്പോ ആ ഭഗവാൻ പറയുന്നു, എല്ലാത്തിനെയും ഇല്ലാതാക്കുന്ന കാലസ്വരൂപൻ ഞാൻ തന്നെയാണ്. ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ ഞാൻ എല്ലാത്തിനെയും സംഹരിക്കാനായി ഇവിടെ അവതരിച്ചിരിക്കുന്നു എന്ന് ഭഗവത്ഗീത
വിശ്വരൂപ ദർശനം പറയുന്നു. അപ്പോ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കെല്ലാം കാരണഭൂതനായിട്ടുള്ള നിയാമകനായിട്ടുള്ള ഭഗവാനെ ത്വം ഉത്തമ പുരുഷ, അങ്ങ് തന്നെയാണ് പുരുഷോത്തമൻ എന്ന് ദേവന്മാര് പ്രാർത്ഥിക്കുകയാണ്. അസ്യാസി ഹേതുരുദയസ്ഥിതി സംയമാനം അവ്യക്ത ജീവമഹദാമവികാലമാഹു സോയം ത്രിണാഭിരവിലാവജയേ പ്രവൃത്തഃ കാലോകവീരസ്യ ഉത്തമ പുരുഷസ്ത്വം സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ.